ഹൈപ്പിന്റെ ഒന്നും ആവശ്യമില്ല അത്രയ്ക്ക്. അതെ അതെ, റിയൽ ആയിട്ട്, വളരെ റിയൽ ആയിട്ട് പറയണ്ട. ഒരു ഓസ്കാർ ലെവൽ പെർഫോമൻസ് ആണ്, പെർഫോമൻസ് ഉറപ്പായിട്ടും അവാർഡ് കിട്ടുന്ന രീതിയിൽ. രക്ഷയില്ല, എങ്ങനെ എങ്ങനെ അഭിനയിക്കും നമുക്ക് തോന്നി പോകും. 16 വർഷത്തെ കഷ്ടപ്പാട് നമുക്ക് ഓരോ ഫ്രെയിമിലും നമുക്ക് കാണാൻ പറ്റും. നമസ്കാരം, പോപ്പിൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രം, മലയാളികൾ നെഞ്ചോട് ചേർത്ത ആടുജീവിതം എന്ന നോവലിന്റെ ദൃശ്യാവിഷ്കാരം. ഒരു സംവിധായകനും നടനും 16 വർഷത്തോളം ഒരു ചിത്രത്തിന് വേണ്ടി കഠിന പ്രയത്നം ചെയ്തതിന്റെ ഫലം ഇന്ന് തിയേറ്ററിൽ റിലീസായിരിക്കുകയാണ്. ആടുജീവിതം പൃഥ്വിരാജിന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസുമായി ആടുജീവിതം ഇന്ന് തിയേറ്ററിൽ റിലീസായിരിക്കുകയാണ്. ചിത്രത്തിന്റെ ആദ്യ ഷോ കണ്ടിറങ്ങുന്ന പ്രേക്ഷകരുടെ അഭിപ്രായത്തിലേക്ക് നമുക്ക് പോകാം. പിന്നെ തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും കിട്ടേണ്ട കാര്യമാണ്. നല്ലതായിട്ട് പ്രശ്നം ചെയ്തിട്ടുണ്ട്. പിന്നെ തീർച്ചയായിട്ടും കണ്ടു നോക്കണം, അപ്പളേ മനസ്സിലാവുന്നുണ്ട്. നോവല് ഞാൻ പണ്ട് വായിച്ചിട്ടുണ്ടായിരുന്നു, കഥ അറിയാറുണ്ട്. കഥ അറിയായിരുന്നു, അതുപോലെ സെയിം ആണ്. സെയിം തന്നെ അതിന്റെ കൂടെ തന്നെ. ഹൈപ്പിന്റെ ഒന്നും ആവശ്യമില്ല അത്രയ്ക്ക്. അതെ അതെ, റിയൽ ആയിട്ട്, വളരെ റിയൽ ആയിട്ട്. 16 വർഷത്തെ കഷ്ടപ്പാട്, ആ വിഷൻ എങ്ങനെ? 16 അല്ല, അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ ലൈഫ് ഫുള്ള് അയാൾ മാറ്റിവെച്ച പോലാണ്. അതെ, വളരെ മികച്ചൊരു സിനിമയാണ്. ഓസ്കാർ ലെവൽ എന്ന് പറയാം, മലയാളത്തിൽ ഇതുവരെ ഇറങ്ങി വെച്ച ഒരു മികച്ച ഒരു നോവൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ചിത്രം തന്നെ നമുക്ക് പറയാം. നോവൽ വായിച്ച് തന്നെ വന്ന് ഈ സിനിമ കാണണം, എന്നാലും നമുക്ക് അതൊരു ഫീല് കിട്ടത്തുള്ളൂ. സൂപ്പർ. 16 വർഷം അദ്ദേഹം കാത്തിരുന്ന ആ കഷ്ടപ്പാടൊക്കെ വിഷയൽ അതുപോലെ അതേപോലെ ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാം. തീർച്ചയായിട്ടും നല്ലൊരു റിയൽ സ്റ്റോറിയാണ്. ഇന്റർനാഷണൽ ലെവലിലാണ് മേക്ക് ചെയ്തത്. തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു പ്രതീക്ഷ, നല്ല നല്ലൊരു ജീവിത ഒരു അഭിനയമാണ് കാഴ്ചവെച്ചത്. അടിപൊളി സൂപ്പർ. കഷ്ടപ്പെട്ട ഒന്നും പറയണ്ട. ഒരു ഓസ്കാർ ലെവൽ പെർഫോമൻസ് ആണ്, പെർഫോമൻസ് അവാർഡ് കിട്ടുന്ന രീതിയിൽ, അവാർഡ് കിട്ടുന്നുള്ള രീതിയിൽ. 16 വർഷം ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് ആ ഒരു വിഷ്വൽ ബ്യൂട്ടി എങ്ങനെയുണ്ട് ഫുൾ പടം? വിഷ്വൽ ബ്യൂട്ടി തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ എന്താ പറയുന്ന, റിലാക്സ് ചെയ്യാനൊരു മൂഡ് മൊമെന്റ് ഇല്ല. മൊത്തം സ്ട്രെസ് ആണ്. ആദ്യം പോലെ അവസാനം പറയാം, എൻഗേജ് ചെയ്യാൻ പറ്റില്ല, ബോറടിക്കത്തില്ല. ചില ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ എ ആർ റഹ്മാന്റെ സൂപ്പർ ആണ്. അത് ഓസ്കാർ ലെവലൊന്നും പോകത്തില്ല, എന്നാലും ആ മൂഡിലേക്കും ഉണ്ട്, നമ്മളെ പിടിച്ചിരുത്തുന്ന സാധനങ്ങളുണ്ട്. ഒരു രക്ഷയില്ല, എങ്ങനെ എങ്ങനെ അഭിനയിക്കും നമുക്ക് തോന്നി പോകും. രക്ഷയില്ല, തീർച്ചയായിട്ടും. പതിനാറ് വർഷത്തെ കഷ്ടപ്പാട് നമുക്ക് ഓരോ ഫ്രെയിമിൽ നമുക്ക് കാണാൻ പറ്റും. നല്ല പടമാണ്. റഹ്മാന്റെ ബീജിയം ഒക്കെ രക്ഷയില്ല. ഈ ഇടയ്ക്ക് സമീപകാലത്ത് വന്നേക്കാൾ നല്ല ബീജിയമാണ്. നല്ല ബീജിയമാണ്.